അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബാങ്ക്പൂ റീക്രിയേഷൻ സെൻറ്ററിലാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രാവിന് ഭക്ഷണം കൊടുക്കാം. അത് അവർ കഴിക്കുന്നതും കയ്യിൽ വന്ന് കൊത്തിയിട്ട് പോകുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതൊന്ന് കാണാം നമുക്ക് നേരെ പോയിട്ട്. ഓക്കെ. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറഞ്ഞ പ്രാവ് എന്നാണ്. ആക്ച്വലി ഇത് പ്രാവല്ല, വേറെന്തോ ഒരു പക്ഷിയാണ്. പ്രാവ് എന്നാണ് പറഞ്ഞത്. പിന്നെ ആൾക്കാർ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട് എല്ലാവരും ഇങ്ങനെ കയ്യിൽ വെച്ച് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ ട്രൈ ചെയ്തില്ല, ആരെ കയ്യിൽ നിന്നും എടുക്കുന്നില്ല ആക്ച്വലി. അതുകൊണ്ട് നമ്മൾ കയ്യിൽ കൊടുത്തിട്ടുള്ള വീഡിയോ കിട്ടിയിട്ടില്ല നമുക്ക്. എല്ലാവരും നിങ്ങൾക്ക് കാണാൻ പറ്റും, കയ്യിന് എടുക്കാത്തതുകൊണ്ട് എറിഞ്ഞു കൊടുക്കുന്നൊക്കെ ഉണ്ട്. ചെറിയൊരു പാലമാണ് ഇത്. ആ പാലത്തുമ്പോൾ തന്നെ എത്രയോ ആൾക്കാരാണ് വന്നതെന്ന് കാണാൻ പറ്റും നമുക്ക്. വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വ്യൂ ആണ്. ഫോണിൽ എത്ര കിട്ടുമെന്ന് അറിയില്ല. ഞാൻ മാക്സിമം നമ്മൾ എടുത്തിട്ടുണ്ട്, അധികം ലെങ്ത്തും ആക്കിയിട്ടില്ല വീഡിയോ. കാണാൻ പറ്റുന്നുണ്ടോ ഇവിടുത്തെ കാഴ്ചകൾ? അടിപൊളി വ്യൂ ആണ്.
അപ്പോൾ ഫ്രണ്ട്സ് ഇത്രയാണ് ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകൾ. അപ്പം ഒരുപാടൊന്നുമില്ല, ചെറിയ പക്ഷെ ഭയങ്കര നമ്മൾ കണ്ടത് അത്രയും ഭയങ്കര വ്യൂ ആണ്. ഒരുപാട് കാണാനൊന്നും ഇല്ലെങ്കിലും കണ്ടത് നല്ല അടിപൊളിയാണ്. നേരിട്ട് കാണുന്നതിന്റെ അത്ര എന്താ പറയാ ഫോണില് കാണാൻ വ്യൂ നമുക്ക് കിട്ടൂല. ഇവിടെ മെയിൻ ആയിട്ട് ആ പക്ഷി, സൺസെറ്റ്, ആ വ്യൂ, അതാണ് മെയിൻ. അത് നിങ്ങൾക്ക് ഇവിടെ വന്ന ആളെ കണ്ടാൽ മനസ്സിലാവും, അത്രക്കും ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. സൺഡേ ആണ്ട് ആൾ കൂടുതലാണ്, എന്നാലും ഭയങ്കര ആളുകളാണ്. അപ്പോൾ അതിൽ തന്നെ മനസ്സിലാവും അത്രത്തോളം ആ വ്യൂവിൻ്റെ ഇതുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തായ്ലൻഡിലെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, പറ്റുന്നത്ര ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റാ, ബൈ.